അസ്സലാമു അലൈക്കും. എൻ്റെ പേര് യാസിർ, കോട്ടപ്പുറത്തു നിന്നാണ്. ഇവിടെ ഉസ്താദ് വിശദാരണത്തിൽ പറഞ്ഞു സഹാബിമാരുടെയും നബിമാരുടെയും താബിഈങ്ങളുടെയും തബഈങ്ങളുടെയും അതുപോലെ തന്നെ പൂർവികരുടെയും മാതൃക പിൻപറ്റിയാണ് നമ്മുടെ ഈമാൻ അല്ലെങ്കിൽ ഇസ്ലാം നമ്മുടെ കയ്യിലെത്തിയിട്ടുള്ളത്. അതനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ അടുക്ക് ഞാൻ മനസ്സിലാക്കിയത് 27 രാവിലെ എല്ലാവരും പള്ളിയിൽ പോകണം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പള്ളിയിൽ പോയി ഇഹ്തികാഫിരുന്നു അർദ്ധ രാത്രി പുലരുവോളം എന്നൊക്കെയാണ് പഠിച്ചത് മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ അടുക്ക് ഒരു 10 വർഷത്തിന് ഇങ്ങോട്ടായിട്ട് മേൽമുറി സ്വലാത്ത് നഗറിൽ നടക്കുന്ന സ്വലാത്തിൽ നിങ്ങൾക്ക് എവിടുന്നാണ് തെളിവ് കിട്ടിയത്? അതിന് പ്രത്യേകമായിട്ട് എവിടുന്നാണ് സുന്നത്തുള്ളത്? വെറുതെ മതത്തിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ ആരാണ് അനുവാദം തന്നത്? ഒരു ചോദ്യം, ഒരു സംശയം ചോദിച്ചാൽ മറുപടി അറിയില്ല. സത്യം പറയണേ, കള പറയണേ. ഞാൻ പണ്ഡിതനും അല്ല, ഞാൻ കിതാബ് തന്നെ ചോദിക്കൂല. ആയത്തെ ഹദീസല്ലേ വെക്കണത്? 27 ഇത്തികാഫിൽ നിന്നു സത്യം പറ പള്ളിയിലെ ഇല്ല. എന്ത്? ഒരു സൽക്കർമ്മം ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ബിദ്അത്ത് ചെയ്യുക പ്രോത്സാഹനമാണോ? ആ ശരി. ഇപ്പൊ സംശയം, അപ്പൊ നിങ്ങളത് ചെയ്തിട്ടില്ല. അപ്പൊ 27 രാവിന് മുട്ടിപ്പടി, മുട്ടിപ്പടി എന്ന് പറഞ്ഞിട്ട് മുട്ടിപ്പടി നടത്താൻ ബാബുൽ കോടഞ്ചേരി കിതാബിൽ ഉണ്ടാവില്ലട്ടോ. കിതാബും കോടഞ്ചേരിക്കാർക്കുള്ള വിധികൾ ഉണ്ടാവും, വേറെ വിഷയം. അപ്പോ മുട്ടിപ്പടിയിൽ ഒരു സലാത്ത് ഹൽഖ സംഘടിപ്പിക്കുന്നു. 27 രാവിന്റെ ആ ദിവസത്തിൽ മുട്ടിപ്പടിയിൽ സലാത്ത് ഹൽഖയുണ്ട്. ദിക്റിന്റെ മജ്ലിസ് എന്നാൽ ഒരു പുണ്യകർമ്മമാണ്, ഇഹ്തികാഫ് എന്നാൽ മറ്റൊരു പുണ്യകർമ്മവുമാണ്. ഇഹ്തികാഫ് എന്നത് ഒരു പുണ്യകർമ്മമാണ്, ദിക്റ് ഹൽഖ എന്നുള്ളത് മറ്റൊരു പുണ്യകർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹ്തികാഫിൽ നിന്നിരുന്നു, പുണ്യകർമ്മം എന്നുള്ളതിനുള്ള തെളിവ്. ദിക്റ് ഹൽഖ പുണ്യകർമ്മമാണ് എന്നതിനുള്ള തെളിവാണ് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ദിക്റിന്റെ മജ്ലിസിൽ മലായിക്കത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നും അവർ സ്വർഗത്തെ ചോദിച്ചാലും നരകത്തെ ചോദിച്ചാലും മഗ്ഫിറത്തിനെ ചോദിച്ചാലും അല്ലാഹു കൊടുക്കും എന്നും ഉണ്ട്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇദാ മറൽതും ബിരിയാദിൽ ജന്ന, നിങ്ങൾ സ്വർഗ പൂന്തോപ്പിലൂടെ പോകുമ്പോൾ നിങ്ങൾ മേക്കണം. ഇല്ല ഇതാക്കാന ഇന്ന 27 രാവി, അങ്ങനെ ഹദീസിന്റെ വാക്കില്ല. നിങ്ങൾ ദിക്റിന്റെ മജ്ലിസിന്റെ അടുക്കലൂടെ പോയാൽ, നിങ്ങൾ റൗളത്തും ബിറിയാദിൽ ജന്നയിലൂടെ പോയാൽ നിങ്ങൾ മേയണം. എന്താണ് ഇതിന്റെ താല്പര്യം? അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകത്തിൽ മുജാഹിദുകൾ തന്നെ എഴുതി, ജനങ്ങൾ കൂട്ടമായിരുന്നു ദിക്റ് ചൊല്ലുന്ന സ്ഥലം. അപ്പൊ ജനങ്ങൾ കൂട്ടമായി ഇരുന്ന് ദിക്റ് ചൊല്ലുക എന്നത് പുണ്യകർമ്മമാണ്, ഇഹ്തികാഫ് എന്നതും ഒരു പുണ്യകർമ്മമാണ്. ഇപ്പൊ 27 രാവിന്റെ ദിവസത്തിൽ ഒരാൾ പള്ളിയിൽ ഇരിക്കുന്നില്ല, പെങ്ങളിൽ ഇരുന്നില്ല, നിങ്ങൾ തന്നെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്നില്ലെങ്കിൽ ഇയാൾക്ക് ഇനി വേറൊരു പുണ്യകർമ്മം ചെയ്യാൻ പറ്റൂല, പള്ളിന്റെ പുറത്തുനിന്ന് സലാത്തെല്ലാം പറ്റുമോ? ഇഹ്തികാഫ് ഇരിക്കാത്ത നിങ്ങൾ മുട്ടിപ്പടി പോട്ടെ, മുട്ടിപ്പടിക്ക് പോട്ടെ, കൊട്ടപ്പുറത്ത് നിന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഈ കൊട്ടപ്പുറത്ത് വെച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കും, കൊട്ടപ്പുറത്ത് വെച്ചിട്ട് പെരന്റെ മുറ്റത്ത് നിങ്ങൾ സലാത്തില്ലേ നിൽക്കുക, കൂലിട്ടോ? തീർച്ചയായും കിട്ടും. എന്തുകൊണ്ട്? അത് എന്റെ വ്യക്തിപരമായ താല്പര്യം വെച്ചിട്ട്. അതായത് നിങ്ങൾ വിളിച്ചു കൂട്ടുന്നത് പ്രത്യേക സുന്നത്താണ്, എല്ലാവരും കൂടിയിരുന്ന് ചെല്ലണം എന്ന് നബി പഠിപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ളൊരു താപ്യങ്ങൾ അല്ലെങ്കിൽ പൂർവികർ പഠിപ്പിച്ചു എന്ന രീതിയിലാണെങ്കിൽ, അങ്ങനെ പഠിപ്പിച്ചത് എവിടെ പഠിപ്പിച്ചു? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കിതാബിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അതോടുകൂടി തന്നെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നാണ്, സ്വർഗത്തിലേക്ക് അടുക്കുന്നതും നരകത്തിൽ നിന്ന് മാറി നിൽക്കുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടെന്ന്. അതേ സ്ഥാനത്ത് ഇങ്ങനെ ഒരു കൂടിയിരുന്ന് 27 എന്ന പള്ളിയിലേക്ക് ക്ഷണിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ നേർ ധിക്കാരമല്ല ചെയ്യുന്നത് ശരിക്ക്? അപ്പോ നിങ്ങൾക്ക് പള്ളിയുടെ പുറത്ത് വെച്ച് ദിക്റ് ചൊല്ലിയാലും സ്വലാത്ത് ചൊല്ലിയാലും കൂലിട്ടും, അഥവാ ഇഹ്തികാഫ് അല്ലാത്ത ഒരു സൽക്രമം നിങ്ങൾക്ക് ചൊല്ലിയാൽ പ്രതിഫലം കിട്ടും, നിങ്ങൾ സമ്മതിച്ചു.
രണ്ട്. രണ്ടാമതായി ഒരുമിച്ച് കൂടുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെട്ടിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയ സുന്നത്തായിട്ടല്ലേ നമ്മൾ പറഞ്ഞത്? അതൊരു ഉപാധിരഹിതമായ ഇന്ന സമയത്തെ ആകാവൂ എന്ന് പറഞ്ഞ് പറയാത്ത കാലത്തോളം 27 രാവിലെ സംഘടിപ്പിക്കുന്നതിന് കുഴപ്പമില്ല. ഏയ് ദിക്ര ഹൽക ഇന്ന സമയത്തെ ചെയ്യാവൂ സംഘടിപ്പിക്കാവൂ എന്ന് പറയാത്ത കാലത്തോളം 27 രാവിന് പറ്റൂല എന്ന് പറയാൻ പറ്റൂല. 27 രാവിനും അത് ബാധകമാണ്. അപ്പൊ ഒരാൾ ഈത്തിക്കാഫിരിക്കുന്നു, മറ്റൊരാൾ ദിക്ര ഹൽക സംഘടിപ്പിക്കുന്നു എന്നൊക്കെയാ. ദിക്ര ഹൽക എന്ന് പറഞ്ഞാൽ ഒരുമിച്ചിരുന്ന് ദിക്ര അല്ല അല്ലേ? ഒരുമിച്ചിരുന്ന് ദിക്ര ചൊല്ലുക എന്നുള്ള മതി എന്ന ദിക്റിന്റെ മജ്‌ലിസ്, അത് സഹീഹ് മുസ്ലിമിലുണ്ട്, അത് ബുഖാരിയിലുമുണ്ട്, അത് പൊതുവാണ്, എല്ലാ സമയത്തും ബാധകമാണ്. 27 രാവിൽ ഒഴികെ എന്ന് ഒരൊറ്റ ഹദീസിലില്ല. അപ്പൊ ഈ പുണ്യകർമ്മം നിർവഹിക്കുക എന്നത് ഈ കൂട്ടായ്ചയിൽ നിർവഹിക്കുക എന്നുള്ള കുഴപ്പമില്ല. ഇപ്പൊ കണ്ടോങ്ങള് എക്സിബിഷനുകാരോട് 7 ചോദ്യങ്ങൾ. സാൽവേഷൻ നടത്തിയത് കോഴിക്കോട്. സാൽവേഷൻ എന്ന് പറഞ്ഞ സംഗതി ഇന്റർനാഷണൽ ഫ്ലെക്സിബിഷൻ ആണ്, എക്സിബിഷൻ അല്ല, കാരണം കുറെ ഫ്ലക്സ് ബോർഡ് അതിലുണ്ടായിരുന്നു. അപ്പൊ ഏതായിരുന്നാലും അതിൽ കാണാം, ഖുർആൻ ഓതിയും ഊതിയും സുന്നികൾ പൈസ വാങ്ങിയതിനെ കളിയാക്കിയവർ ഖുർആൻ എഴുതി തൂക്കി പണം വാരിക്കൂട്ടിയ കഥയാണ് ഡിസംബറിലെ 10 ദിവസം കോഴിക്കോട്ട് കണ്ടത് എന്ന് പറഞ്ഞിട്ട് ഈ ചാർട്ടർ പ്രദർശനം നടത്തിയവരോട് ചില ചോദ്യങ്ങൾ. ഒന്ന്, അള്ളാഹുവിന് ദീൻ ദേവത്ത് നടത്താൻ ടിക്കറ്റ് വിൽപ്പന അനുവദിക്കുന്ന ഒരു തെളിവ് ഏതെങ്കിലും ഇസ്ലാമിക പ്രമാണത്തിൽ നിന്ന് പറഞ്ഞു തരാമോ? ഒന്ന്. ഒരു മിനിറ്റ്, ഇത് ചോദിക്കാൻ എന്താ കാരണം എന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്ത കാര്യമല്ലേ ഇത്, അതുകൊണ്ട് അങ്ങനെ അല്ലേ ഇത് എന്നുള്ള ചോദ്യത്തിനാണ്. നിങ്ങളും അങ്ങനെ നടത്തുന്നില്ലേ? ടിക്കറ്റ് ഉണ്ടോ? ഉണ്ടോ? അതായത് ഞാൻ ചോദിച്ച ചോദ്യത്തിനാണ്. അതിന് ഞാൻ മറുപടി പറയുന്നുണ്ട്. നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറയുന്നുണ്ട്. ഇതാ നിങ്ങൾ ചോദ്യത്തിൽ ഇസ്കാല് തീർക്കണത്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലുള്ള സംശയം എന്ത്? നിങ്ങളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കാത്തോ ചെയ്യാത്തോ അനുവദിക്കാത്തോ ഒന്നും ചെയ്യല, മുസാബിനെ നടക്കണ്ട. അതായത് അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പൊ അത് അത് അങ്ങനെ ഉണ്ടോ? ഒന്ന്. പിന്നെ രണ്ടാമതായി, കാദിയാനികളും ക്രിസ്ത്യാനികളും കണ്ടുപിടിച്ച എക്സിബിഷൻ പാലംപണി എങ്ങനെയാണ് മുജാഹിദികൾക്ക് ചേരുക എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ചോദ്യങ്ങൾ അതിലേക്ക് കിടക്കുന്നില്ല. അപ്പൊ പിന്നെ നിങ്ങൾ ചോദിച്ച എന്താണ്? സ്വലാത്ത് മുട്ടിപ്പടിയിൽ ഹൽക്ക നടത്തുമ്പോ അത് ബിദഅത്തല്ലേ? നമ്മൾ പറഞ്ഞത് ബിദഅത്തല്ല. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിക്ര് ഹൽക്കയെ അംഗീകരിച്ചിട്ടുണ്ട്. അത് പൊതുവായ തത്വമാണ്. പൊതുവായ തത്വത്തിൽ ആ ദിവസം പറ്റുകയില്ല എന്നാണ് നിങ്ങൾക്ക് വാദമെങ്കിൽ അതിനെ ഹാസാക്കാൻ പ്രത്യേകമാക്കാൻ നിങ്ങളെടുത്ത് വല്ല തെളിവും ഉണ്ടോ? അതായത് നേരത്തെ പറഞ്ഞു, അതായത് ഇതായത് എന്നിരുന്നാലും തന്നെയുമല്ല, അങ്ങനെയല്ല ശരിക്കും നേരിക്ക് നേരം പറയും. പിന്നെ പറയാനുള്ളത് അതായത് ആകെ അതായത് ഈ പ്രശ്നം പോയിരുന്നു. ആ ഭൗതികതയിൽ അതായത് ഈ ലോക ജീവിതത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് മോടികൂട്ടാൻ ഇപ്പോൾ മൈക്ക് വേണം എന്നില്ല പ്രസംഗിക്കാം. പക്ഷെ മൈക്ക് എന്തിനാണ്? എല്ലാവരും കേൾക്കണം എന്നുള്ള പർപ്പസ് ആണ്. പ്രവാചകൻ പ്രസംഗിച്ചപ്പോൾ ഒരിക്കലും മൈക്ക് ഉപയോഗിച്ചിട്ടില്ല, കാരണം അന്നത്തെ കാലത്ത് മൈക്ക് അല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭൗതികതയിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വരാം. ഇപ്പോൾ തൗഹീദിന്റെ പ്രചരണ രംഗത്ത് ആധുനിക അതാണ് പറഞ്ഞു വരുന്നത്. ആധുനികമായ രീതിയിൽ എങ്ങനെ ഇസ്ലാമിനെ പരിചയപ്പെടുത്താം എന്നുള്ളതാണ് എക്സിബിഷനിലൂടെ മനസ്സിലാക്കി കൊടുക്കുന്നത്. അല്ലാതെ അതൊരു മറ്റൊരു ഉദ്ദേശത്തിനുകൂടിയല്ല, അല്ല വേണ്ടിയിട്ടല്ല. പിന്നെ ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവസാനത്തെ 10 ദിവസങ്ങളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം, അതുകൊണ്ട് അരയും മുറുക്കി മറ്റേ ഇത്തികാഫിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ ഈ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടല്ലേ ശരിക്കും നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം. അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈത്തികാഫേ ഇരിക്കാവൂ എന്ന് പറഞ്ഞിട്ടില്ല. ഒന്ന്, നീ കേട്ടോ ഒരു മറുപടി. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ബഹുമാനപ്പെട്ടവരും ബഹുമാനപ്പെട്ട സിലത്ത് ഇബ്നു അശീർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഷജറത്തുൽ റിളവാൻ, ബൈഅത്തുൽ റിളവാൻ എന്ന് പറയുന്ന ബൈഅത്ത് നടന്ന സ്ഥലത്ത് ഒടുവിലെ പത്തിൽ പ്രത്യേക ഹൽക സംഭവിച്ചിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി തന്റെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ജാമിഉൽ ഉസൂൽ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എന്ത്? ഒടുവിലെ പത്തിൽ പ്രത്യേക ഹൽക സഹാബത്ത്. ഇങ്ങോട്ടോ കുഞ്ഞുട്ടി, ഇങ്ങോട്ട് നോക്കേ. ഏയ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീൻ പഠിച്ച സഹാബത്ത് നടത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അറഫയിൽ നിൽക്കുക എന്ന് പറഞ്ഞിട്ടൊരു കർമ്മണ്ട് ഹജ്ജിന്, അല്ലെ? അൽ ഹജ്ജു അറഫ, അങ്ങനല്ലേ ഹദീസ്? ഹജ്ജിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അറഫയിൽ നിൽക്കുക എന്നുള്ളത്. അറഫയിൽ ഹാജിമാര് നിൽക്കുമ്പോ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അത്തഅറുഫു ബി അറഫ, അറഫക്കാരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒന്ന് പരിചയപ്പെടുത്തുക എന്ന നിലക്ക് പ്രത്യേക ദിക്ര സ്വലാത്തുകൾക്ക് വേണ്ടി സഹാബത്തെ കിറാം ഒരുമിച്ച് കൂടിയിരുന്നു എന്നും ഹദീസിന്റെ കിതാബിലുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഒരു കൂട്ടായ ദിക്റിന്റെ എന്നത് ദിക്റ് ചൊല്ലുക എന്ന മജ്ലിസ്, അത് പൊതുവായി ചെയ്യാൻ നിർദ്ദേശിക്കപ്പെട്ടാൽ ഇന്ന സമയത്തെ ചെയ്യാവൂ എന്ന് പറയാത്ത കാലത്തോളം എല്ലാ സമയത്തും ചെല്ലാം. ഇപ്പോ 27 ഇത്തികാഫേ ആകാവൂന്നില്ല, നിങ്ങൾ തന്നെ പറഞ്ഞു മുറ്റത്ത് വെച്ചിട്ട് സലാത്ത് എല്ലാം എനിക്ക് കിട്ടും. നിങ്ങൾ ഇത്തികാഫ് അവിടെ ഇരുന്നിട്ടില്ല, എന്നാൽ നിങ്ങൾ സലാത്തിലെ കൂലിട്ടും. എന്തുകൊണ്ട്? ഇത്തികാഫ് എന്ന കർമ്മം മാത്രമല്ല പുണ്യകർമ്മം. ലൈലത്തുൽ ഖദർ പള്ളിന്റെ ഉള്ളിൽ മാത്രമേ, മിനാരത്തിന്റെ ഉള്ളിൽ മാത്രമേ ഇറങ്ങുള്ളൂ. അങ്ങനെയുണ്ടോ? ലൈലത്തുൽ ഖദർ മൊത്തം ഇറങ്ങൂല, പാടത്തും ഇറങ്ങും, പറമ്പിലും ഇറങ്ങും, എല്ലായിടത്തും ഇറങ്ങും. തനസൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇസ്നി റബ്ബിഹിം മിൻ കുല്ലി അംറിനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈത്തികാഫിൽ നിന്ന് മദീന പള്ളിയിൽ, സഹാബത്ത് മുഴുവൻ ഈത്തികാഫ് ഇരിക്കുന്നു. അങ്ങനെയുണ്ടോ? ഇല്ല. അപ്പോ ഈത്തികാഫ് പുണ്യകർമ്മമാണ്, അതുപോലെ മറ്റുള്ളതും പുണ്യകർമ്മമാണ്, ദിക്റുകൾ പുണ്യകർമ്മമാണ്. ഇന്ന സമയത്തെ പാടുള്ളൂ എന്ന് പറയാത്ത കാലത്തോളം എല്ലാം പുണ്യകർമ്മമായിട്ട് തന്നെ അംഗീകൃതമാണ് എന്ന് സഹോദരനോട് ഉണർത്തുകയാണ്.